സൈക്കിള് കിട്ടിയപ്പോ അവന്റെ സന്തോഷം കണ്ടില്ലേ? ഉണ്ണിക്കുട്ടാ, സൈക്കിള് വെച്ചിട്ട് കുളിക്കാൻ വാ, കൂടി പോണം. എന്റെ ചട്ടിയും കലവും എല്ലാം പൊട്ടിച്ചില്ലോടാ. എവിടെ നോക്കിയാടാ നീയൊക്കെ സൈക്കിൾ ചവിട്ടുന്നത്? നാശം, എന്റെ മുട്ടയെല്ലാം പൊട്ടിച്ചല്ലോ. എന്റെ ചട്ടിയുടെയും കലത്തിന്റെയും കാശ് വേണം. 1400. എന്റെ മുട്ട പൊട്ടിച്ചതിന്റെ രൂപ തരണം. 880. ഇനിയും പലരും വരാൻ കാണും. എല്ലാരും കൂടി എന്റെ ഓഫീസിൽ വന്ന ശമ്പളം കിട്ടുന്ന രൂപ അങ്ങോട്ട് തരാം. ഇതാ സൈക്കിള്. അമ്മച്ചി, ഇനി നമുക്ക് കുളിക്കാം.